ഹലോ എവറി വൺ, ഞാൻ ഡോക്ടർ അരുൺ എസ് നായർ, 2020 ബാച്ച് കേരള കാഡർ IAS ഓഫീസർ. നമുക്കറിയാം UPSC പ്രിപ്പറേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് ഡിസൈഡ് ചെയ്യുക, അതിന് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതിന് മാക്സിമം സ്കോർ ലഭ്യമാക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മെന്റർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നമുക്ക് ലഭ്യമാക്കുക എന്നുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഓപ്ഷണൽ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നല്ല പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ കേരളത്തിന് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ വളരെ പ്രോപ്പറായിട്ടുള്ള ഓപ്ഷണൽ സബ്ജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ഇന്ന് ലഭ്യമാണ്. അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ ശങ്കർ IAS അക്കാഡമി ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷന് പ്രൊവൈഡ് ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള അർജുനാണ് ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ ക്ലാസ്സുകൾ നയിക്കുന്നത്. UPSC മേഖലയിൽ ഒരുപാട് വർഷത്തെ അനുഭവജ്ഞാനമുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ UPSC പരീക്ഷയുടെ ഡിമാൻഡുകൾ എന്തൊക്കെയാണ്, ഒരു ആസ്പിരൻ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പോലെയുള്ള ഒരു സബ്ജക്ട്, പ്രത്യേകിച്ച് GS ഓവർലാപ്പ് ചെയ്തു വരുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അതിനെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും, ഓപ്ഷണൽ സബ്ജക്റ്റിന് മാത്രമല്ല GS പേപ്പറിന് കൂടി മാക്സിമം സ്കോർ ചെയ്യാൻ എങ്ങനെ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ ഗൈഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, UPSCയുടെ ഡിമാൻഡ് മനസ്സിലാക്കി ആൻസർ റൈറ്റിംഗ് ഇംപ്രൂവ് ചെയ്യുവാനും അതിനോടൊപ്പം ഓപ്ഷണൽ സബ്ജക്റ്റിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുവാനും നമ്മുടെ ആസ്പിരൻസിനെ കേപ്പബിൾ ആക്കും ഈ ക്ലാസ്സുകൾ എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഓപ്ഷണലായിട്ട് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് ഒരു വളരെ വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഈ ക്ലാസ്സുകൾ. അപ്പോൾ ആ ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ UPSCക്ക് വേണ്ട ഒരു ഗൈഡൻസ് ആൻഡ് മെന്റർഷിപ്പ് അതും ലഭ്യമാക്കുവാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതിലൂടെ അവർക്ക് സ്കോർ ഇംപ്രൂവ് ചെയ്യുവാനും അവരുടെ റാങ്കും സർവീസും ഒക്കെ ഇംപ്രൂവ് ചെയ്യുവാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി മുതലെടുക്കുവാൻ നമ്മുടെ ആസ്പിരൻ്റ് ശ്രമിക്കുക എന്ന് മാത്രം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പുതിയ ഉദ്യമത്തിലേക്ക് എടുക്കുന്ന അർജുന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒരുപാട് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ UPSC എന്നുള്ള ഒരു സ്വപ്നം ഈ ഒരു ഉദ്യമത്തിലൂടെ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ സഹായിക്കാൻ അർജുന് സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഭാവുകങ്ങൾ. താങ്ക് യു.